പൗരോഹിത്യ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ദൈവം നൽകുന്ന വിധി മനസ്സിലാക്കി കൊടുക്കാം, അതിന്റെ പ്രാധാന്യം ലഭിക്കാൻ അവരെ സഹായിക്കാൻ ഇന്ന് കോട്ടയം അതിരൂപതയിലെ ജനസിനാരിയിലൂടെ വളർന്ന് പുരോഹിതരായ നമ്മുടെ ധാരാളം സഹോദരങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള നമ്മുടെ ജനത്തിന് അതിബാലം നൽകിക്കൊണ്ടിരിക്കുന്നു. ആ അതിബാലം ഏറ്റവും നല്ല രീതിയിൽ നിർവഹിച്ചുകൊണ്ട് വേണം നമ്മുടെ ജനത്തെ ദൈവോന്മുഖമായി സമുദായത്തോട് ബന്ധപ്പെട്ടുള്ളവരായി സഭയുടെ നല്ല മക്കളായി അതിന് അതിനനുയോജ്യരായ വൈദികരെ ശരിയായ രീതിയിൽ കണ്ടെത്തുവാൻ അതിനനുയോജ്യമായ ഗുണങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നിരിക്കുന്ന എക്കുമി എന്ന ഈ സംരംഭത്തിന് എല്ലാ നന്മയും വിജയവും ഞാൻ ആശംസിക്കുന്നു. വൈകാലങ്ങളിലേക്ക് നടന്നു വരുന്നവര് അവർക്ക് ദൈവം നൽകിയ ഈ സമ്പന്നമായ നഷ്ടമാകാതെ സജ്ജരാക്കുവാൻ പ്രാപ്തരാക്കുവാൻ ഈ എക്കുമിയും സഹായകമാകട്ടെ. മാതാവേ, എന്റെ ദൈവവിളി തിരഞ്ഞെടുക്കുവാൻ എന്നെ സഹായിക്കണമേ. ജോർജ് കുട്ടിയുടെ ഇളവക ഏതാ? കിടങ്ങൂർ പള്ളിയിലാ അച്ഛാ, സെന്റ് മേരീസിലാ ഞാൻ പഠിച്ചത്. ആ മിടുക്കൻ. അച്ഛാ, എനിക്കൊരു വൈദികനാകണമെന്നാണ് ആഗ്രഹം. ഞാൻ വികാരി അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു മൈനർ സെമിനാരിയിലെ റെക്ടർ അച്ഛനെ പോയി. ജോർജ് കുട്ടിക്ക് നമ്മുടെ അതിരൂപതയിലെ സെമിനാരികളെ കുറിച്ച് എന്തൊക്കെയാ അറിയാവുന്നത്? അധികമൊന്നും അറിയത്തില്ല. ജോർജ് കുട്ടി, നമ്മുടെ അതിരൂപതയില് 4 സെമിനാരികളാണ് ഉള്ളത്. 2 സന്യാസ സമൂഹങ്ങളും 1 മിഷണറി സൊസൈറ്റിയും, പിന്നെ നമ്മുടെ അതിരൂപതയുടെ മൈനസ് നാരിയായ സ്റ്റെനിസ്ലാവസ് മൈനസ് നാരി. അച്ഛാ, എനിക്ക് ഇടവകയിലിരിക്കുന്ന വൈദികനാണ്. അപ്പോൾ ജോർജ് കുട്ടി കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അതിരൂപതയുടെ ഇടവകകളിലും സ്ഥാപനങ്ങളിലും ശുശ്രൂഷ ചെയ്യേണ്ട വൈദികരെ പരിശീലിപ്പിക്കുന്ന കോട്ടയം അതിരൂപതയുടെ മൈനർ സെമിനാരി ഇതാണ്.
ജോർജ് കുട്ടി, അച്ഛനിപ്പോൾ ഒരു ക്ലാസ് ഉണ്ട്. മോനൊരു കാര്യം ചെയ്യും, ഇത് നമ്മുടെ സെമിനാരിയുടെ ചരിത്രമൊക്കെ ഉള്ളൊരു പുസ്തകമാണ്, ഇത് വായിച്ചിരിക്കുക. ജോർജ് കുട്ടി ഭക്ഷണം കഴിച്ചതാണോ? എനിക്ക് അച്ഛൻ ക്ലാസ് എടുത്തിട്ട് വരാം. ഭാഗ്യസ്മരണാഹനായ ദേവദാസൻ മാത്യു മാക്കിൽ പിതാവിൻ്റെയും ചൂളപ്പറമ്പിൽ ചാണ്ടിയച്ഛൻ്റെയും കടവിൽ ജോൺ അച്ഛൻ്റെയും നേതൃത്വത്തിൽ അന്ത്രാന്തി വീട്ടിൽ എളിയ തോതിൽ ആരംഭിച്ചതാണ് കോട്ടയം അതിരൂപതയുടെ വൈദിക പരിശീലന കേന്ദ്രമായ മൈനർ സെമിനാരി. 1919 മുതൽ കോട്ടയം മെത്രാസന മന്ദിരത്തിൽ പ്രവർത്തിച്ചിരുന്ന മൈനർ സെമിനാരി 1924 കോട്ടയത്ത് തിരുഹൃദയ കുന്നിലേക്ക് അഭിവന്ധ്യ ചൂളപ്പറമ്പിൽ പിതാവ് മാറ്റി സ്ഥാപിച്ചു. 1926 ഈ സെമിനാരി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. തെക്കനാട് ബഹുമാനപ്പെട്ട മാത്യു അച്ഛൻ റക്ടറായിരുന്നപ്പോൾ ഇത് മേജർ സെമിനാരിയായി ഉയർത്തപ്പെട്ടു. പിന്നീട് വടവാതൂരും ആലുവായിലും മേജർ സെമിനാരി സ്ഥാപിച്ചതിനാൽ ഇത് നിർത്തലാക്കി രൂപത മൈനർ സെമിനാരിയായി തുടരുകയും ചെയ്തു. 1963 പീരുമേട്ടിലേക്ക് സെമിനാരി മാറ്റുകയും 1966 തിരുഹൃദയക്കുന്നിൽ പുതുതായി പണിതീർത്ത കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചു. രൂപത പ്ലാറ്റിനം ജൂബിലി സ്മാരകമായ ഇന്നത്തെ സെമിനാരി കെട്ടിടം 1985 ഓഗസ്റ്റ് 29 അഭിവന്ധ്യ കുന്നശ്ശേരി പിതാവ് തറക്കല്ലിട്ട് 1987 ഓഗസ്റ്റ് 13 പൗരസ്ത്യസഭയ്ക്ക് വേണ്ടിയുള്ള തിരുസംഘത്തിന്റെ അധ്യക്ഷനായിരുന്ന കർദിനൽ ലൂർദ് സ്വാമി വെഞ്ചരിച്ചു. ജ്ഞാനായ സമുദായത്തിൽപ്പെട്ട യുവതി യുവാക്കളോടെ ദൈവവിളിയെ അങ്ങേയറ്റം പരിപോഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുവാൻ ഒരു ദൈവവിളി കമ്മീഷൻ ബഹുമാനപ്പെട്ട റക്ടറച്ചന്റെ നേതൃത്വത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നു. അതിരൂപതയുടെ വിവിധ ഇടവകളിൽപ്പെട്ട യുവാക്കളെ അവരുടെ ദൈവവിളി പരിപോഷിക്കുന്ന ക്യാമ്പുകളും സെമിനാറുകളും നടത്തി സെമിനാരിയിലേക്ക് തിരഞ്ഞെടുക്കുന്നു. ഇത്രയും നീണ്ട ചരിത്രമുള്ള സെമിനാരിയാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇനിയും ജോജൂട്ടിക്ക് എന്താണ് അറിയേണ്ടത്? അച്ഛാ, ഇവിടുത്തെ ജീവിത രീതി എങ്ങനെ? നമ്മുടെ സെമിനാരിയുടെ പ്രഭാതം രാവിലെ 5 ആരംഭിക്കും. തുടർന്ന് പ്രാർത്ഥനയുടെയും ധ്യാനത്തിന്റെയും ദിവ്യബലിയുടെയും പുണ്യനിമിഷങ്ങൾ ആരംഭിക്കുന്നു. വൈദികനാകണം എന്ന അതിയായ ആഗ്രഹത്താൽ തൻ്റെ പിതാവിൻ്റെ എതിർപ്പുകൾ പോലും അവഗണിച്ചുകൊണ്ട് 1000 സഞ്ചരിച്ച് സെമിനാരിയിൽ ചേർന്ന വിശുദ്ധനാണ് വൈദിക വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനായ വിശുദ്ധ സ്റ്റാനിസ്ലാവസ്. സെമിനാരിയിൽ പ്രവേശിച്ചപ്പോൾ മുതൽ രോഗാതുരനായിരുന്നെങ്കിലും പ്രാർത്ഥനയിലും പ്രായശ്ചിത പ്രവൃത്തികളിലും അതീവ തൽപരനായിരുന്ന വിശുദ്ധൻ സെമിനാരിയിൽ 1 പോലും തികയ്ക്കാതെ തൻ്റെ സ്വർഗീയ പിതാവിലേക്ക് തിരിച്ചു പോവുകയാണ്. 8 പ്രഭാത ഭക്ഷണവും ന്യൂസ് റീഡിംഗും. അതെന്താച്ചാ ന്യൂസ് റീഡിംഗ്? പ്രദേശത്തിന്റെ ഇംഗ്ലീഷ് ഭാഷ മെച്ചപ്പെടുത്തുവാൻ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണമായി, ഓരോ ബ്രദറും ഓരോ ഇംഗ്ലീഷ് വാർത്ത വായിച്ച് ഒരുങ്ങി വരികയും പ്രഭാത ഭക്ഷണ സമയത്ത് അവരത് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഗുഡ് മോർണിംഗ് റെസ്പെക്റ്റഡ് റെവറൻഡ് ഫാദർ റെക്ടർ, സ്പിരിച്വൽ ഫാദർ, റീജിയൻ ബ്രദർ ആൻഡ് മൈ ഡിയർ ഫ്രണ്ട്സ്. I have borrowed a news from the Hindu.
തമിഴ്നാട് ഹാസ് നോ എക്സ്ക്ലൂസീവ് റൈറ്റ് ഓവർ മുല്ലപ്പെരിയർ ഡാം ഏരിയ. ഞാൻ പഠിച്ച പുതിയ വാക്കുകൾ, ഒന്നാമത്തേത് കോൺട്രവേഴ്സി, അതിൻ്റെ അർത്ഥം തർക്കം. രണ്ടാമത്തേത് ലീസ്, അതിനർത്ഥം വാടക അഥവാ പാട്ടത്തിന് എടുക്കുക. 9 മുതൽ 12 വരെയും ഉച്ച കഴിഞ്ഞ് 2 മുതൽ 4 വരെയും വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളാണ്. സുറിയാനി, ലാറ്റിൻ, ഇംഗ്ലീഷ്, മലയാളം പോലെയുള്ള ഭാഷകളും സൈക്കോളജി, സ്പിരിച്വാലിറ്റി, ബൈബിൾ പോലുള്ള വിഷയങ്ങളും ഞങ്ങളിവിടെ പഠിക്കുന്നു. അതിരൂപതയിലുള്ള 15 പ്രഗത്ഭരായ വൈദികരും അധ്യാപകരും ഞങ്ങളുടെ ഈ പരിശീലന കാലഘട്ടത്തിൽ ഞങ്ങളെ സഹായിക്കുന്നു. പ്രദേശത്തിന്റെ കലാവാസനകൾ പരിപോഷിപ്പിക്കുവാൻ നിരവധി അവസരങ്ങൾ സെമിനാരിയിൽ നൽകപ്പെടുന്നുണ്ട്. ഇഷ്ടമുള്ള സംഗീത ഉപകരണം പഠിക്കുവാനായി ഞങ്ങൾക്ക് എന്നും ഇവിടെ സംഗീത പഠന കളി. ശരീരത്തിനും മനസ്സിനും ഉന്മേഷം പകരാൻ കൃഷിയുടെ നല്ല പാഠങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് പഠിക്കുന്നു. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ റെക്ടർ അച്ഛനും വൈസ് റെക്ടർ അച്ഛനും സ്പിരിച്വൽ ഫാദറും റീജിയൻ ബ്രദറും ചേരുമ്പോൾ ഇത് ഞങ്ങളുടെ കുടുംബമായി മാറുന്നു. 4 മണിക്ക് കാപ്പി, അത് കഴിഞ്ഞാൽ പിന്നെ ക്കാരായ ഞങ്ങളുടെ ആത്മീയ വളർച്ച പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ശാരീരികമായ ആരോഗ്യം. ഇവിടെ ഞങ്ങൾക്ക് അപ്പന്റെ സ്നേഹവും അമ്മയുടെ വാത്സല്യവും സഹോദരങ്ങളുടെ സൗഹൃദവും ലഭിക്കുന്നു. ഗെയിംസിനും വാഷിംഗിനും ശേഷം 1 മണിക്കൂർ പഠനവും പിന്നെ പ്രാർത്ഥനയും. മണിക്ക് അത്താഴം, അതിനുശേഷം പ്രസംഗ പരിശീലനവും ഉല്ലാസവും. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും പ്രാവർത്തികമാക്കാൻ പറ്റാത്ത ഒന്നാണ് ശത്രുക്കളെ സ്നേഹിക്കുക എന്നത്. എന്നാൽ ഇതിന് ഏറ്റവും നല്ലൊരു മാതൃക ഈശോ നമുക്ക് കാണിച്ചു തരുന്നു. അനദർ കാർഡിനൽ പോയിന്റ് ഇൻ സോഷ്യൽ ലൈഫ് ഈസ് ഇൻഡിവിജ്വൽ മെൻ ആർ ദ ഫൗണ്ടേഷൻ, കോസ് ആൻഡ് എൻഡ് ഓഫ് ഓൾ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഒൻപത് മണിക്ക് രാത്രി ജപവും അതിനെ തുടർന്ന് 1 മണിക്കൂർ പഠനവും. അതിനുശേഷം 10:30 സെമിനാരിയുടെ ഒരു ദിവസത്തിന് തിരശ്ശീല വീഴുന്നു. അതിനെന്താ ജോർജ് കുട്ടി, എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ ദൈവവിളി ക്യാമ്പ് നടത്താറുണ്ട്. അതിന്റെ തീയതികൾ വിഹാരി അച്ഛന്മാർ പള്ളിയിൽ അനൗൺസ് ചെയ്യും. 10-ാം ക്ലാസ്സും +2 ഡിഗ്രിയും പാസ്സായ ഒരുപാട് കുട്ടികൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കും. ഇവരിൽ നിന്നാണ് നമ്മുടെ സെമിനാരിയിലേക്ക് കുട്ടികളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അച്ഛാ, അപ്പോൾ എൻ്റെ കാര്യവും ജോർജ് കുട്ടിയുടെ കാര്യം ഞാൻ പ്രത്യേകം പരിഗണിക്കുന്നതാണ്. ജോർജ് കുട്ടി, പുറത്ത് നല്ല മഴയാണല്ലോ,
ഒരു കാര്യം ചെയ്യും, ബസ് സ്റ്റോപ്പ് വരെ ഞാൻ കൊണ്ടുപോയി വിടാം. ദൈവത്തിൻ വിളി കേട്ടു ഭവനത്തെ മറന്ന് ഇറങ്ങി വന്നവനല്ലോ പുരോഹിതൻ. ജന്മദേശത്തെ വെടിഞ്ഞ് അജഗണങ്ങൾക്കായി ജീവിക്കുന്നവനല്ലോ ഈ